വാർത്തയിലേക്ക് വിശദമായി. വ്യാജ സർട്ടിഫിക്കറ്റ് വിവാദത്തിൽ ഉൾപ്പെട്ട നിഖിൽ തോമസിനെ സംഘടനയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് SFI പുറത്താക്കിയിരിക്കുന്നു. നിഖിൽ സംഘടനയെ തെറ്റിദ്ധരിപ്പിച്ചെന്ന് സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ, സെക്രട്ടറി PM ആർഷോ എന്നിവർ പ്രസ്താവനയിൽ പറഞ്ഞു. മാഫിയ സംഘത്തിന്റെ സഹായത്തോടെ സർട്ടിഫിക്കറ്റ് നിർമ്മിക്കുന്ന ഒട്ടനേകം ചെറുപ്പക്കാരിൽ ഒരാളായി നിഖിൽ തോമസും മാറിയെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നു. എന്തായാലും ഇന്നലെ രാവിലെ വരെ പിന്തുണച്ച ആളെയാണ് ഇപ്പോൾ SFI നേതൃത്വം തള്ളിപ്പറഞ്ഞിരിക്കുന്നത്. SFI നേതൃത്വം നിഖിലിനെതിരെ നടപടിയെടുത്തിരിക്കുന്നു. പ്രാഥമിക അംഗത്വത്തിൽ നിന്നും നിഖിലിനെ പുറത്താക്കിയിരിക്കുകയാണ്. ഐശ്വര്യ അനിൽ വിവരങ്ങളുമായി ചേരുന്നു. ഐശ്വര്യ, ഒടുവിൽ നിഖിലിനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു SFI, ഒപ്പം നടപടിയും എടുത്തിരിക്കുന്നു. ഈ വാർത്താക്കുറിപ്പിൽ എന്തൊക്കെയാണ് പറയുന്നത്? രേണുക, വലിയ സമ്മർദ്ദം, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ഈ വിവാദങ്ങൾക്കൊടുവിൽ ഇന്നലെ രാവിലെ ഈ ആർഷോ മാധ്യമങ്ങളെ കണ്ടപ്പോഴുമൊക്കെ നിഖിലിനെ തള്ളിപ്പറയാൻ ആർഷോ തയ്യാറായിരുന്നില്ല എന്ന് മാത്രമല്ല, ഈ കലിംഗയിൽ നിന്ന് നൽകിയത് എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റ് ഒറിജിനൽ ആണ് എന്ന് എടുത്തു പറയുകയും ചെയ്തിരുന്നു. പക്ഷെ അതിനുശേഷമാണ് പിന്നീട് കേരള സർവകലാശാല VC പ്രതികരണം വരികയും കാര്യങ്ങളെല്ലാം തകിടം മറിയുകയും ചെയ്തത്. അത് ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ SFI കടുത്ത പ്രതിരോധത്തിലായപ്പോൾ ഈ നിഖിൽ തോമസിനെ സംഘടനയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതായി SFI അറിയിച്ചിരിക്കുന്നത്. കായംകുളം മുൻ ഏരിയ സെക്രട്ടറി ആയിരുന്ന നിഖിൽ തോമസിന്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട ആക്ഷേപം ഉയർന്നു വന്ന ഘട്ടത്തിലാണ് SFIയുടെ മുഴുവൻ ഘടകങ്ങളിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ഈ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തോട് വിശദീകരണം, അതായത് നിഖിലിനോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. എന്നാൽ സംഘടനയെ പൂർണ്ണമായും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലായിരുന്നു ഈ വിശദീകരണം നിഖിൽ നൽകിയത് എന്നുള്ളതാണ് SFI പറയുന്നത്. ഈ സർട്ടിഫിക്കറ്റുകൾ, അതായത് നിഖിൽ സംഘടനയ്ക്ക് നൽകിയ സർട്ടിഫിക്കറ്റുകളിൽ കേരള യൂണിവേഴ്സിറ്റിയുടെ LGBT സർട്ടിഫിക്കറ്റിനെ സംബന്ധിച്ച് മാത്രമാണ് എന്തെങ്കിലും പരിശോധന നടത്തുവാനുള്ള സാധ്യത SFIക്ക് മുൻപിൽ ഉണ്ടായിരുന്നത്. ഇത് പരിശോധിച്ച സമയത്ത് കേരള യൂണിവേഴ്സിറ്റിയുടെ LGBT സർട്ടിഫിക്കറ്റ് ഒറിജിനൽ ആണെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. എന്നാൽ കലിംഗ യൂണിവേഴ്സിറ്റിയിൽ റെഗുലറായി കോഴ്സ് പൂർത്തീകരിക്കാൻ നിഖിൽ തോമസിന് എങ്ങനെ സാധിച്ചു എന്ന ആശങ്ക SFI സംസ്ഥാന കമ്മിറ്റിക്ക് ഉണ്ടായിരുന്നു. അത് മാധ്യമങ്ങളോട് പങ്കുവച്ചതാണ്. ഇക്കാര്യങ്ങളിൽ വീണ്ടും ഒരു പരിശോധന നടത്താൻ ഒരു വിവരാവകാശം നൽകുക മാത്രമായിരുന്നു SFIക്ക് ചെയ്യാൻ കഴിഞ്ഞ, അല്ലെങ്കിൽ അത്തരമൊരു മാർഗമാണ് SFIയുടെ മുന്നിൽ ഉണ്ടായിരുന്നത്. ഇതും മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞാണ്. പക്ഷേ ഇക്കാര്യങ്ങൾ ഈ പത്രക്കുറിപ്പിൽ പറയുമ്പോഴും ഏറ്റവും എടുത്ത് നമുക്ക് പറയേണ്ടത് ആർഷോ ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ രാവിലെ തറപ്പിച്ചു പറഞ്ഞതാണ് ഈ കലിംഗ സർവകലാശാലയിലെ സർട്ടിഫിക്കറ്റ് ഒറിജിനൽ ആണ്, അതിൽ ഒരു സംശയവും SFIക്ക് ഇല്ല എന്ന് പറഞ്ഞു. ഈ പ്രശ്നത്തിൽ നിറം കെടുത്തുന്നതും പ്രതിസന്ധിയിലാക്കുന്നതും സാഹചര്യം വരെ സൃഷ്ടിക്കുകയും ചെയ്തു. ഐശ്വര്യ, ഇതിൽ ഈ ഏറ്റവും ഒടുവിൽ പറയുന്നു ഈ മാഫിയയുടെ പിടിയിൽപ്പെടുന്ന ഒരാളായി നിഖിൽ മാറിയിരിക്കുന്നു, അതുകൊണ്ട് തന്നെ SFIയുടെ മുഴുവൻ പ്രവർത്തകർക്കും പാഠമാകുന്ന രീതിയിൽ നിഖിൽ തോമസിനെ SFIയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു എന്നാണ് ഇവർ പ്രസ്താവനയിലൂടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ SFI പ്രവർത്തകർക്ക് ആകെ ഒരു സന്ദേശം എന്ന നിലയിലാണ് ഈ നടപടി എന്നാണോ ഇപ്പോൾ നേതാക്കൾ വിശദീകരിക്കുന്നത്? അത്തരത്തിലുള്ള വിശദീകരണം തന്നെയാണ് SFI നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. കാരണം ഇത്തരത്തിൽ ഈ വ്യാജ വിരുദ്ധ സർട്ടിഫിക്കറ്റുകൾ നൽകുന്നത് ഒരു മാഫിയ സംഘമാണ്, ആ പ്രതിരോധം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാദം മുന്നോട്ട് വെച്ച് പ്രതിരോധിക്കുകയാണ് SFI. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു മാഫിയ സംഘത്തിന്റെ സഹായത്തോടെയാണ് സർട്ടിഫിക്കറ്റ് നിർമ്മിക്കുന്ന ഒട്ടനേകം ചെറുപ്പക്കാരിൽ ഒരാളായി നിഖിൽ തോമസ് മാറി എന്നാണ് SFI മനസ്സിലാക്കിയത്. SFI പ്രവർത്തകർക്കുള്ള സന്ദേശം എന്ന നിലയിലാണ് ഇപ്പോൾ ഈ മാഫിയ സംഘങ്ങളുമായി ഇടപെടുകയും സംഘടനയെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിഖിലിനെ SFI പുറത്താക്കിയിരിക്കുന്നത്, നടപടിയെടുത്തിരിക്കുന്നത്. പക്ഷേ നിഖിലിന്റെ വ്യാജ